നമസ്കാരം, ഞാൻ ബിൻഷ. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാം പോസിറ്റീവ്. പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ സഹായം ചോദിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടു. കൂടിക്കാഴ്ച നല്ല ഫലമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മുഖ്യൻ മാധ്യമങ്ങളോട്. ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 4,796 കോടിയുടെ അധിക സഹായം പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രളയശേഷമുള്ള സംസ്ഥാനത്തിന്റെ സാഹചര്യം ബോധ്യപ്പെടുത്തിയെന്നും കേന്ദ്രവിഹിതത്തിൽ 10% വർധന ആവശ്യപ്പെട്ടതായും പിണറായി മാധ്യമങ്ങളോട്. സംസ്ഥാനത്തിന്റെ പുനർനിർമ്മാണത്തിനായി 16,000 കോടി ആവശ്യമുണ്ട്. 5,000 കോടിയുടെ പ്രത്യേക ഗ്രാന്റ് ആവശ്യപ്പെട്ടത് അടിസ്ഥാന സൗകര്യ വികസനത്തിന്. കേരളത്തിനുള്ള വായ്പാ പരിധി വർദ്ധിപ്പിക്കണമെന്നും ആവശ്യം. ലോകബാങ്ക് ADB സഹായം സ്വീകരിക്കാൻ കേന്ദ്രം അനുവദിക്കണം. വിദേശ സഹായം സ്വീകരിക്കുന്നതിലെ തടസ്സം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഉന്നയിച്ച പ്രശ്നങ്ങളിൽ ആവശ്യമായ നടപടിയെടുക്കുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയെന്നും മുഖ്യൻ. കേന്ദ്രം നൽകിയ സഹായത്തിന് നന്ദി അറിയിച്ചതായും മുഖ്യമന്ത്രി ഡൽഹിയിൽ പറഞ്ഞു. പാർട്ടി ശശിക്കൊപ്പം. CPM നേതാവും MLA യുമായ PK ശശിക്കെതിരായ ലൈംഗിക പീഡന പരാതി അട്ടിമറിക്കാൻ നീക്കം. DYFI വനിതാ നേതാവിന്റെ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന മൊഴിയിൽ ഉറച്ച് CPM DYFI നേതാക്കൾ. അന്വേഷണ കമ്മീഷന് മൊഴി നൽകിയ 8 പേരിൽ 6 പേരും PK ശശിയെ പിന്തുണച്ചതായി സൂചന. ഭൂരിഭാഗം പേരും ശശിയെ പിന്തുണച്ചതോടെ കേസിൽ പാർട്ടി അന്വേഷണ കമ്മീഷന്റെ നിലപാട് നിർണായകം. പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന മൊഴിയെടുപ്പിനെത്തിയ 2 നേതാക്കൾ മാത്രമാണ് പരാതിക്കാരിയായ യുവതിയെ അനുകൂലിച്ച് മൊഴി നൽകിയത്. യുവതിയുടെ പരാതി സത്യസന്ധമാണെന്നും കൂടുതൽ പേർക്ക് ഇതിന്റെ യഥാർത്ഥ വശം അറിയാമെന്നും കമ്മീഷന് മുന്നിൽ വിശദീകരണം. PK ശശിക്കെതിരെ DYFI വനിതാ നേതാവ് ഇത്തരമൊരു പരാതി ജില്ലാ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ലെന്നും ആരോപണത്തെക്കുറിച്ച് അറിയില്ലെന്നും മറുവിഭാഗം. റഫാലിൽ രാഷ്ട്രീയ യുദ്ധം. റഫാൽ ഇടപാടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ശക്തമാക്കി കോൺഗ്രസ് BJP വാക്പോര് തുടരുന്നു. റഫാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റിലയൻസുമായി ഒത്തുകളിച്ചെന്ന് ആവർത്തിച്ച് രാഹുൽ ഗാന്ധി. പാവങ്ങളുടെ പണം മോഷ്ടിച്ച് മോദി അംബാനിക്ക് നൽകിയെന്നും രാഹുൽ. അതേസമയം റഫാൽ ഇടപാടിൽ പരസ്യമായി പ്രതികരിക്കാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ താഴെയിറക്കാൻ രാജ്യാന്തര സഖ്യത്തിനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് ആരോപിച്ചു. വിദേശ ശക്തികളുമായി കോൺഗ്രസ് കൈകോർക്കുന്നത് തനിക്കെതിരായ സഖ്യം രാജ്യത്ത് വിജയം കാണാത്തതുകൊണ്ടെന്നും പ്രതികരണം. അതിനിടെ റഫാൽ ഇടപാടിൽ CAG CVC പരാതി നൽകിയതിന് പിന്നാലെ JPC അന്വേഷണത്തിന് വേണ്ടിയുള്ള ആവശ്യം ശക്തമാക്കി കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും. UPA സർക്കാരിന്റെ കാലത്ത് റോബർട്ട് വദ്രയുടെ കമ്പനിയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ ഡെസേർട്ട് ഏവിയേഷൻ വിസമ്മതിച്ചതിലുള്ള പകപോക്കലാണ് കോൺഗ്രസ് നടത്തുന്നതെന്നും BJP. റഫാലിന്റെ ആദ്യഘട്ട ചർച്ചകൾ UPA സർക്കാരിന്റെ കാലത്ത് നടക്കുമ്പോൾ പശ്ചാത്തല സഹകരണ പങ്കാളിയായി റോബർട്ട് വദ്രയുടെ കമ്പനിയെ കൊണ്ടുവരാൻ കോൺഗ്രസ് ശ്രമിച്ചതായും ആരോപണം. റഫാൽ വലിയ അഴിമതിയെന്നും അതുകൊണ്ട് JPC നിർബന്ധമായും രൂപീകരിക്കണമെന്ന് CPM ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും. ആധാറിൽ വിധി നാളെ. ആധാറിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്യുന്ന കേസിൽ നാളെ സുപ്രീംകോടതി വിധി പറയും. വിധി കേന്ദ്ര സർക്കാരിന് നിർണായകം. ആധാർ കേസിൽ വിധി പറയുന്നത് വാദം പൂർത്തിയായി 4 മാസങ്ങൾക്ക് ശേഷം. നിർണായക വിധി പറയുന്നത് ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര അധ്യക്ഷനായ 5-അംഗ ബെഞ്ച്. പോരാടി ജയിക്കാൻ അഫ്ഗാൻ. ഏഷ്യാകപ്പ് സൂപ്പർ 4 പോരാട്ടത്തിൽ അഫ്ഗാനിസ്ഥാനെതിരെ ഇന്ത്യയുടെ വിജയലക്ഷ്യം 253 റൺസ്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാൻ 50 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് 252 റൺസ്. അഫ്ഗാനെ മികച്ച സ്കോറിലെത്തിച്ചത് കരിയറിലെ 5th century നേടിയ ഓപ്പണർ മുഹമ്മദ് ഷെഹ്സാദ്. അർദ്ധ സെഞ്ചുറി നേടിയ മുഹമ്മദ് നബി ഷെഹ്സാദിന് മികച്ച പിന്തുണ നൽകി. ഇന്ത്യയ്ക്ക് വേണ്ടി രവീന്ദ്ര ജഡേജ 3 വിക്കറ്റ് നേടി. ഇന്ത്യൻ നിരയിൽ നായകൻ രോഹിത് ശർമ്മ, ശിഖർ ധവാൻ, ഭുവനേശ്വർ, ബുംറ എന്നിവർക്ക് വിശ്രമം നൽകിയപ്പോൾ ഫാസ്റ്റ് ബൗളർ ദീപക് ചാഹറിന് അരങ്ങേറ്റം. രോഹിതിന്റെ അഭാവത്തിൽ ഇന്ത്യയെ നയിച്ചത് MS ധോണി. ഏഷ്യാകപ്പിൽ ഇന്ത്യ നേരത്തെ ഫൈനലിൽ കടന്നിരുന്നു. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് നാളെ രാവിലെ 10:30. ശുഭരാത്രി.